ഞാൻ ഒരുങ്ങുകയാണ് അമ്മച്ചി. ഇപ്പൊ കല്യാണം വേണ്ടാന്ന് പറഞ്ഞു നിൽക്കുകയായിരുന്നു എന്നും അമ്മച്ചിയുടെ നിർബന്ധം കൂടിയപ്പോ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുര്യാക്കോസ് എന്ന പേര് കേട്ടാ തന്നെ അറിയില്ലേ നല്ല ഫലഭൂയിഷ്ടമായ ശരീരമാണ്. ആ കയ്യൊന്ന് പൊക്കി. ഞാൻ ഇറങ്ങാണ് അമ്മച്ചി. மிடில் கிளாஸ்டா ஸ்டேட்டஸ் எல்லாம் தூசிட்டா பேசி பாரு அட்ட நிமிஷம் ஆயிருப்ப தோஸ்துடா கலக்கல மிஸ்டர் லோக்கலே ஏ கலக்கலே மிஸ்டர் லோக்கலே ஓ எங்க ஒட்டுமொத்த ஏரியாவும் எங்களோட கெஸ்டா சொந்த வந்தோ ரெண்டாவது நட்பு தானே பஸ்டா கலக்கலே மிஸ்டர் லோக்கலே ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ശുഭവാർത്തയാണെന്ന്. എന്താ വാർത്ത? കുറവലങ്ങാട്ട പെണ്ണ് കേന്ദ്രി ചാടി ആത്മഹത്യ ചെയ്തു. പെണ്ണ് കെട്ടാണ്ട് ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റുമെന്ന് ഞാനൊന്നും നോക്കട്ടെ. ഇന്നെങ്കിലും തുടങ്ങിയതല്ലോ ഈ കല്യാണാലോചന. അയ്യോ വല്യേട്ടാ, ഞാനൊരു പെൺകുട്ടിയെ പ്രേമിക്കും. അവളെ വീഴ്ത്താൻ ഏറ്റവും നല്ല വഴി അവളുടെ മുത്തശ്ശിയാ. മുത്തശ്ശി നമ്മുടെ ആളായി കഴിഞ്ഞാ പിന്നെ നമുക്ക് അവിടെ നിന്ന് എന്തും സാധിക്കാം. ഏത് തള്ളമാരെയും വീഴ്ത്താൻ പറ്റിയ ഒരു നമ്പർ എന്റെ കയ്യിലുണ്ട്. എന്താന്ന് വെച്ചാ പറയടാ. ആ മുത്തശ്ശി എന്ന് വിളിച്ച് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നു. മുത്തശ്ശിക്ക് നമ്മുടെ ചത്തുപോയ മുത്തശ്ശിയുടെ അതേ ചായയാണെന്ന് അങ്ങോട്ട് കാച്ചുന്നു. അതിനവർ ചായയും കാച്ചിക്കൊണ്ട് വന്നല്ലേ പറ്റൂ. ചായയാ ചളവാക്കാതെ പോളേ. നീ പറ. സോറി, ജാതി ചോദിക്കാൻ പാടില്ലല്ലേ. ആവശ്യം വന്നാൽ അത് മടക്കി കുത്താനും അറിയാം. എനിക്ക് മലയാളം സംസാരിക്കാനും അറിയാം. വേണ്ടി വന്നാൽ നല്ല രണ്ട് തെറി പറയാനും അറിയാം. ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞു എന്തിനാ? എന്ത്
പ്രഹസനമാണ് സജി. അയ്യോ വല്യേട്ടാ, വല്യേട്ടന്റെ മനസ്സ് വിഷമിപ്പിക്കാനല്ല ഞാൻ വന്ന് പറഞ്ഞത്. ഇവന് കല്യാണം കഴിക്കാൻ വേണ്ടിട്ടല്ല അല്ലേടാ. നമ്മുടെ കുടുംബം അന്യം നിന്ന് പോകരുതല്ലോ എന്ന് വിചാരിച്ചാ. പിന്നെ അന്യം നിന്ന് പോവാൻ നമ്മള് സിംഹവാലം കുറങ്ങല്ലേ. പോടാ. അല്ല നീയും പോടാ. നീ വന്നേ. ഞാനൊരു കാര്യം പറഞ്ഞാ നീ അതേപോലെ ചെയ്യും. എന്താ? വല്ല എലിപ്പാഷണം മേടിച്ച് കുറുക്കി കൊടുക്കണം. ഇടാ ഇങ്ങനെ ചേട്ടന്മാര് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിനക്ക് കല്യാണം കഴിക്കാൻ പറ്റുന്ന പ്രശ്നമില്ല. നിന്നെ നല്ല ചിലപ്പോ എന്നെ പോലും കല്യാണം കഴിക്കാൻ സംഭവിക്കില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് പിരിയാം. നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി. ഗുഡ് ബൈ. നിനക്കിപ്പോ എന്താ വേണ്ടേ? ഒരു കല്യാണം കഴിക്കണം. അത് ഞാൻ നടത്തി തരണം. എന്താ ഇപ്പൊ പറഞ്ഞത്? നിന്റെ കല്യാണം ഞാൻ നടത്തില്ല. എനിക്കല്ല. അയ്യേ, നിന്റെ കല്യാണ കാര്യം ഞാൻ ഏറ്റുന്നു. എന്തൊക്കെ മേളായിരുന്നു! പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി കുടുക്കുപൊട്ടിയ കുപ്പായം മുടുത്തു മണ്ടണ കാലത്തെ മിടുക്കി പെണ്ണെ എന്നോട് നെഞ്ചിൻ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ. കുടുക്കുപൊട്ടിയ കുപ്പായം മുടുത്തു മണ്ടണ കാലത്തെ മിടുക്കി പെണ്ണെ എന്നോട് നെഞ്ചിൻ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ. On the floor, baby, hit it hard, baby, rock the party, baby, pattu lengi podi. On the floor, baby, hit it hard, baby, rock the party, baby, pattu lengi podi. Kalengi illa. On the floor, baby, hit it hard, baby, rock the party, baby, pattu lengi podi. Yeah, adiche. ലിവർ സിറോസിന്റെ ഗുളിക പിടിച്ചതാണ്. എടാ, ഇതൊക്കെ അടിക്കാൻ നേരത്ത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഈ ഗുളിക കഴിക്കേണ്ടി വരും. അപ്പൊ ഇപ്പൊ തന്നെ ടെക്സിസ് ആയിട്ട് വെച്ചാൽ കുഴപ്പമില്ലല്ലോ. നിന്റെ കരളെന്ന് പറഞ്ഞാ എന്റെ ചങ്കലടാ. അമ്മ ജിയേഴ്സ് വാക്കത്തനെ പോരാ കാളിയുടെ ആട്ടത്തെ. தொண்டாங்க தரலாங்க சாங்க உள்ளார வந்தானா பொல்லாத வேங்க நட்டா தொண்டாங்க தரலாங்க சாங்க உள்ளார வந்தானா பொல்லாத வேங்க இம்ராம வாங்க பல்பாயிடுவீங்க மொர போட நிப்பானா முட்டாம போங்க எத்தா நண்டு வர கேட்டையெல்லாம் கண்டு வரான் வெடிய ஒண்ணு போட்டுல சீவ சுருட்டி வரா காலரத்தம் பெருட்டி வரா முடிய சிலுப்பி விட்டா யாரு உள்ளார மரணம் அசு மரணம் டப்பு தரணும் அதுக்கு அவதா பொறந்து வரணும் அசு மரணம் டப்பு தரணும் ஸ்டெப் முறையா விடணும் சாகலே கேரளா ஃபயர் ஃபோர்ஸினும் இவரது நாட்டுக்காருக்கும் மனவாளான் சல்ஸின் பேரிலும்
എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.